പ്രായം കൂടി വരും തോറും എല്ലാവരുടെയും മുട്ട് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. ചിലരിൽ കൂടുതലായി സംഭവിക്കും, ചിലരിൽ കുറവായിരിക്കും. ശങ്കർ ഡോക്ടർ ആദ്യം എന്നെയാണ് പേടിപ്പിച്ചത്, അമിതമായിട്ട് ഭാരം ഉണ്ടെങ്കിലും മുട്ടിന് തേയ്മാനം ഉണ്ടാവാം. ചെറിയ വെയിറ്റ് ലോസ് പ്രോഗ്രാം, എക്സസൈസസ്, നീ സ്ട്രെങ്തനിങ്, ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ കൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വേദന കുറയ്ക്കാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലും ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. പി ആർ പി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എത്രത്തോളം ഈ ഓപ്പറേഷൻ അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ഡിലേ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും? ഹായ്, ഞാൻ ഡോക്ടർ ആരോമൽ ശേഖവർ, എൻഡോക്രൈൻ ആൻഡ് റിസർച്ചറാണ്. മെഡ് ജേണലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് കേൾക്കുകയായിരുന്നു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച്. അന്ന് പേപ്പറൊക്കെ എല്ലാ ന്യൂസ് പേപ്പറുകളും വളരെ പ്രാധാന്യത്തോടെ എഴുതുകയുണ്ടായി. നമ്മുടെ ഒരു പഴയ പ്രധാനമന്ത്രി, പുള്ളി ഒരു പോയറ്റായിരുന്നു, വാജ്പേയി. വാജ്പേയിയുടെ മുട്ട് മാറ്റിവെച്ച കാര്യം. അപ്പോൾ ഈ പിന്നെ ഞാൻ പി ജി ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ മുട്ട് മാറ്റിവെക്കൽ വളരെ കോമണായി കേൾക്കുന്ന ഒരു കാര്യമായി മാറി. ഇന്ന് റോബോട്ടിക് മുട്ട് മാറ്റിവെക്കലെ കുറിച്ചും കേൾക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒ പിയിൽ നടന്നു വരുന്ന ഒരു പേഷ്യൻ്റ് മുട്ടിന് വേദന ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും, അമ്മ നടക്കാൻ പറ്റുന്നില്ലേ, ഓർത്തോപ്പിഡിക് ഡോക്ടറെ കാണും, മുട്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കൂ, അതായത് നോർമൽ ലൈഫിലേക്ക് കടന്നു വരും. അതുകൊണ്ട് നമുക്കിന്ന് നമ്മളോട് ഇന്നൊപ്പം ഉള്ളത് ഡോക്ടർ ശങ്കർ ഡോക്ടറാണ്. ജോയിൻറ്റ് സന്ധികളുടെ വിദഗ്ധനാണ്, പുള്ളിക്കാരൻ ഒരു സ്പോർട്സ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ എനിക്ക് ആദ്യം ഡോക്ടർ ശങ്കറിനോട് ചോദിക്കേണ്ടത്, ആർക്കൊക്കെയാണ് ഈ എല്ലിന് തേയ്മാനം വരുന്നത്? തേയ്മാനം എന്ന് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വേർഡാണ്. ആർക്കൊക്കെയാണ് എല്ലിന് തേയ്മാനം വരുന്നത്? ആരൊക്കെയാണ് ഭാവിയിൽ മുട്ട് മാറ്റി വെക്കപ്പെടേണ്ടത്? അതായത് മുട്ട് മാറ്റി വയ്ക്കാൻ ആവശ്യമുള്ളത് ഫ്യൂച്ചറിൽ ആർക്കൊക്കെയാണ്? ശങ്കർ ഡോക്ടർ, ആർക്കൊക്കെയാണ് മുട്ട് മാറ്റി വെക്കേണ്ടി വരുന്നത്? നമസ്കാരം ഡോക്ടർ ആരോമൽ. മുട്ട് മാറ്റി വെക്കുന്നത് പലപ്പോഴും മുട്ടിൻ്റെ തേയ്മാനത്തിൻ്റെ ഏറ്റവും സങ്കീർണമായ ഒരു സ്റ്റേജിലാണ് മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. അപ്പം മുട്ട് മാറ്റി വെക്കുന്നതിൻ്റെ കാരണങ്ങൾ, അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മുട്ട് തേയ്മാനം സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനം ഏജ് തന്നെയാണ്. പ്രായം കൂടി വരും തോറും എല്ലാവരുടെയും മുട്ട് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. ചിലരിൽ കൂടുതലായി സംഭവിക്കും, ചിലരിൽ കുറവായിരിക്കും. രണ്ടാമതായി കണ്ടുവരുന്നത് ശരീരഭാരം. നമ്മൾക്കറിയാം പണ്ട് കാലത്ത് ഈ മുട്ട് മാറ്റിക്കൽ ശസ്ത്രക്രിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അന്നുള്ളവരുടെ ബി എം ഐ അഥവാ ശരീരത്തിൻ്റെ ഭാരം വളരെ കുറവായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും വാഹനമുണ്ട്, എക്സർസൈസൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, ഭക്ഷണം കൂടി വരുന്നു, അതുകൊണ്ട് തന്നെ ശരീരഭാരവും കൂടുന്നു, ബി എം ഐ കൂടുന്നു. അത് ബി എം ഐ കൂടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടറാണ് മുട്ട് തേയ്മാനം സംഭവിക്കാനായിട്ട്. മൂന്നാമതായി ഇൻഫ്ലമേറ്ററി ഡിസീസുകൾ, അതായത് വാദം പോലുള്ള അസുഖങ്ങൾ ബാധിക്കുന്നവർക്ക്, അവർക്ക് മുട്ട് തേയ്മാനം വളരെ നേരത്തെ തന്നെ സംഭവിക്കുന്നു. നാലാമതായിട്ടുള്ളത് പരിക്കുകളുണ്ടാവുക, മുട്ടിൻ്റെ ഒരു ഒടിവുണ്ടാവുക അല്ലെങ്കിൽ ലിഗമെൻറ്റ് ഇഞ്ചുറികൾ ഉണ്ടാവുക എന്നിവ സംഭവിക്കുമ്പോൾ മുട്ട് തേയ്മാനം വളരെ നേരത്തെ തന്നെ സംഭവിക്കുന്നു. ഇങ്ങനെയുള്ളവർക്കാണ് പലപ്പോഴും തേയ്മാനം പെട്ടെന്ന് വരുന്നതും തേയ്മാനം അധികമായി വരുമ്പോഴാണ് ഈ ശസ്ത്രക്രിയയിലേക്ക് മാറുന്നതും. അപ്പോൾ ശങ്കർ ഡോക്ടർ ആദ്യം എന്നെയാണ് പേടിപ്പിച്ചത്, അമിതമായിട്ട് ഭാരം ഉണ്ടെങ്കിലും മുട്ടിന് തേയ്മാനം ഉണ്ടാവാം, അതുപോലെ അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. ഇപ്പോൾ ഏത് ഡോക്ടറെ കണ്ടാലും ശങ്കർ ഡോക്ടറെ ഞാൻ കണ്ടാൽ പറയും വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനം വരും. എൻ്റെ സുഹൃത്തുക്കളിൽ എൻഡോക്രിനോളജിസ്റ്റുകളെ കണ്ടാൽ പറയും വെയിറ്റ് കുറയ്ക്കണം, കൊളസ്ട്രോള് കൂടും, ഷുഗർ വരും. എൻ്റെ സുഹൃത്തുക്കളായ കാർഡിയോളജിസ്റ്റിനെ കണ്ടാൽ അവർ പറയും വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ അറ്റാക്ക് വരും. അപ്പോൾ ഒബിസിറ്റി ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ നമുക്കപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നതാണ് ശങ്കർ ഡോക്ടർ പറഞ്ഞു തന്നത്? ഹെൽത്തി ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഇത് ഉണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു മുട്ടിന് വേദന വന്ന ഒരാൾ എപ്പോഴാണ് ശങ്കർ ഡോക്ടർ നമ്മൾ അവനെ എവാലുവേറ്റ് ചെയ്യുന്നത്? ചെറിയ മുട്ടുവേദന നമ്മൾ പണ്ട് പറഞ്ഞു കേൾക്കാറുണ്ട്, മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ പണ്ട് കുഴമ്പിടുന്ന അമ്മമാരെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണ് ഒരു മുട്ടുവേദന ഇവാലുവേറ്റ് ചെയ്യേണ്ടത്? മുട്ടുവേദന വരുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മുട്ടുവേദനയുടെ കാരണമാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. മുട്ടുവേദന തേയ്മാനം കൊണ്ട് തന്നെയാണോ അതോ വല്ല ലിഗമെൻറ്റ് ഇഞ്ചുറികൾ കൊണ്ടാണോ എന്നുള്ളത് നമ്മൾ ആദ്യം രോഗനിർണയം നടത്തേണ്ടതാണ്. അതിനൊരു സാധാരണഗതിയിൽ ഒരു ബേസിക് എക്സ്റേ മാത്രം മതിയാവും. എക്സ്റേയും പരിശോധനയും കൊണ്ട് തന്നെ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയും മുട്ട് തേയ്മാനമാണോ അതോ വേറെ വല്ല പരിക്കുകളാണോ അതോ നിർഭാഗ്യവശാൽ വല്ല ട്യൂമറുകളാണോ എന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഡോക്ടർ ശങ്കർ ഡോക്ടർ വളരെ കോമണായി കാണാറുണ്ട്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചെറിയൊരു വേദന അല്ലെങ്കിൽ മുട്ടിന് വേദന, സന്ധികളിൽ വേദനയുള്ളവർ ഒരു ഡോക്ടറിനെ കാണും. ചെറിയ വേദന ഡോക്ടർ പറഞ്ഞ പോലെ കാരണങ്ങളാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ചെറിയ വേദന ഉണ്ടെങ്കിൽ അവർക്ക് മരുന്നുകൾ കൊടുക്കും, വേദനയുടെ മരുന്നുകളായിരിക്കും ആദ്യം കൊടുക്കുന്നത്. പക്ഷേ ഇവർ ഡോക്ടറിനെ കാണാതെ തന്നെ ഈ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കും. അവർ ഭാവിയിൽ കിഡ്നി ഫെയിലിയർ ഒക്കെ ആയി കണ്ടിട്ടുണ്ട്. ഡോക്ടറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ് ഇതിൽ? തീർച്ചയായിട്ടും
പലർക്കും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരു മടിയാണ്. പോയി കഴിഞ്ഞാൽ ഒരു ലോങ് ക്യൂ കാണും, രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ടി വരും, പിന്നീട് വലിയ വലിയ മരുന്നുകൾ എഴുതുന്ന ഒരു ഭയം. അതുകൊണ്ട് തന്നെ പലരും സ്വന്തമായി ചികിത്സ നേടാറുണ്ട്. മെഡിക്കൽ സ്റ്റോറിൽ പോയി വേദനയുടെ മരുന്ന് ചോദിക്കും, എന്തെങ്കിലും ഗുളികളൊക്കെ മേടിച്ച് കഴിക്കും, അങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. എന്താണ് രോഗമെന്ന് പോലും അറിയാതെയായിരിക്കും, ചിലപ്പോൾ ഒരു വാദമായിരിക്കും അദ്ദേഹത്തിനുള്ളത്, പക്ഷേ മരുന്നുകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഫൈനലി സർ പറഞ്ഞ പോലെ കിഡ്നി ഫെയിലിയർ വരെ എത്താറുണ്ട്, പല രോഗികളെ അങ്ങനെ കാണാറുണ്ട്. പിന്നീട് ലിഗമെൻ്റ് ഇഞ്ചുറികൾ, ചിലപ്പോൾ ഒരു നിസ്സാരമായ ഒരു ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ ഒരു കീഹോൾ സർജറിയോ കൊണ്ടോ ശരിയാക്കാൻ കഴിയുന്ന ഒരു അസുഖമായിരിക്കും ഇവർ വെച്ചുകൊണ്ടിരുന്ന് അതൊരു തേയ്മാനമായി മാറുന്നത്. അപ്പോൾ രോഗനിർണയമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വേദനയുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക, വേദനയെ ട്രീറ്റ് ചെയ്യാതെ രോഗത്തിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ മുട്ട തേയ്മാനത്തിന് തടയുന്നത്. അതാണ് എല്ലാവരുടെ പറയാനുള്ളത്. ഒരു അസുഖമുണ്ടെങ്കിൽ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുക, ആ കാരണത്തിന് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ പ്രധാനമായ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലുള്ള പല അസുഖങ്ങളും അതുകൊണ്ട് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഡോക്ടർ, ചില ആൾക്കാർ മുട്ടുവേദന വന്നിട്ട് ഭയന്നിട്ട് ട്രീറ്റ്മെൻറ്റിന് പോകില്ല, അവർ പതുക്കെ പതുക്കെ സെഡൻറി ആയി മാറും. അപ്പോൾ പലപ്പോഴും അവരെ പിന്നെ നമ്മൾ കാർഡിയോളജി ഒപ്പികളിലാണ് കാണാറുള്ളത്. ഡോക്ടറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ് അതിൽ? നമ്മുടെ അടുത്ത് ഒരു രോഗി മുട്ടുവേദനയായി വരുമ്പോൾ നമ്മൾ ആദ്യം രോഗനിർണയമാണ് ചെയ്യുന്നത്. ഒരു പരിശോധനയും ഒരു ബേസിക് എക്സ്റേ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ കാരണം എന്താണെന്ന്. വാദമുണ്ടോയെന്ന് അറിയാൻ ചില ബ്ലഡ് ടെസ്റ്റുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പരിക്കുകളാണെങ്കിൽ MRI ചിലപ്പോൾ വേണ്ടി വരാം. അപ്പോൾ രോഗമനുസരിച്ചാണ് നമ്മൾ ചികിത്സയും ചെയ്യുന്നത്. അപ്പോൾ ഒരു തേയ്മാനത്തിൻ്റെ തുടക്കം, അതായത് തേയ്മാനം പല പല സ്റ്റേജുകളുണ്ട്. ഇപ്പോൾ നാല് സ്റ്റേജായിട്ടാണ് അതിനെ വേർതിരിച്ചിരിക്കുന്നത്. അതിൽ തുടക്കം സ്റ്റേജുകളാണെങ്കിൽ നമുക്ക് പലപ്പോഴും ചെറിയ വെയ്റ്റ് ലോസ് പ്രോഗ്രാം, എക്സസൈസസ്, നീ സ്ട്രെങ്തനിങ്, ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ കൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വേദന കുറയ്ക്കാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലും ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. ലിഗമെൻറ്റ് പരിക്കുകളാണെങ്കിൽ അതിന് നമുക്ക് അതനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്, കീഹോൾ സർജറികളും മറ്റും വേണ്ടി വരാം. വാദമാണെങ്കിൽ വാദത്തിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, അത് ചെയ്താൽ തന്നെ മുട്ടുവേദന കംപ്ലീറ്റ് ആയിട്ട് മാറുകയും നമുക്ക് സന്ധിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ശങ്കർ ഡോക്ടർ, നമ്മൾ എപ്പോഴാണ് MRI ചെയ്യേണ്ടി വരുന്നത് മുട്ടുവേദനയ്ക്ക്? മുട്ടുവേദനയുടെ കാരണം ലിഗമെൻറ്റ് ഇഞ്ചുറി കൊണ്ടാണോ എന്ന് നമ്മൾ സംശയിക്കുമ്പോൾ മാത്രമാണ് MRI ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമുക്കൊരു സാധാരണ ഒരു തേയ്മാനം ചികിത്സിക്കാനായി MRI വേണ്ടി വരാറില്ല. അപ്പോൾ സാധാരണ ഒരു രോഗിക്ക് എപ്പോഴാണ് മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയയിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരാറുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മുട്ട് തേയ്മാനം സംഭവിക്കുന്നു. അതിൻ്റെ സ്റ്റേജുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. ഗ്രേഡ് 1 എന്നുള്ളത് ഗ്രേഡ് 3, ഗ്രേഡ് 4 ഒക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻറ്റിന് അമിതമായ വേദന ഉണ്ടാകുന്നു. നമ്മൾ പേഷ്യൻ്റെ വേദനയാണ് നമ്മൾ പ്രധാനമായിട്ട് ചികിത്സിക്കുന്നത്. നമ്മൾ ഗുളികകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ ശസ്ത്രക്രിയകളെക്കുറിച്ച് ആലോചിക്കുന്നത്. ഗ്രേഡ് 3 ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പെയിൻ ഉണ്ടാകും, ഗുളികൾ കഴിച്ചാലൊന്നും വേദന മാറാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ മാത്രമാണ് നമ്മൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് ആലോചിക്കുന്നത്. ശങ്കർ ഡോക്ടർ, നമ്മളിപ്പോൾ വളരെ കൂടുതൽ ഇപ്പോൾ ഓൺലൈൻ എടുത്തു കഴിഞ്ഞാൽ PRP ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഈ PRP ട്രീറ്റ്മെൻറ്റ് എത്രത്തോളം ഈ ഓപ്പറേഷൻ അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ഡിലേ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും? അതുപോലെ തന്നെ ഏത് രോഗികളാണ്? ഡോക്ടർ പറയുന്നത് എനിക്ക് മനസ്സിലായത് പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അവരുടെ ജീവിതത്തിലുള്ള വേദന, അവർക്ക് ജീവിതത്തിൻ്റെ ക്വാളിറ്റി എത്രത്തോളം മോശമാവുന്നതനുസരിച്ച് കൂടിയാണ് നിങ്ങൾ ഓപ്പറേഷൻ ഡിസൈഡ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു PRP തെറാപ്പി എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? അപ്പോൾ എപ്പോൾ വേണം നമ്മൾ PRP നിർത്തിയിട്ട് ഓപ്പറേഷനിലേക്ക് മുന്നോട്ട് പോകുന്നത്? PRP എന്ന് പറയുന്നത് നമ്മുടെ രോഗിയുടെ സ്വന്തം ശരീരത്തിൽ തന്നെ ബ്ലഡ് എടുത്ത് അതിനെ സെൻട്രിഫ്യൂജ് ചെയ്ത് വേർതിരിച്ച് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അത് നമ്മളൊരു സിറിഞ്ചിലാക്കി രോഗിയുടെ മുട്ടിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് PRP തെറാപ്പി എന്ന് പറയുന്നത്. അത് വളരെ അടുത്ത കാലത്ത് വന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജിയാണ്. രോഗിയുടെ തന്നെ ശരീരത്തിൽ നിന്നുണ്ടാക്കിയ മെഡിസിൻ ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. ഇതിൽ നിന്നും റീജനറേറ്റീവ് മെറ്റീരിയൽസ് ഉണ്ടാകുന്നുണ്ട്, റീജനറേറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്. പ്ലാസ്മയുടെ അകത്ത് തന്നെ ഇതെല്ലാം നോർമലി ഉള്ളതാണ്. അതിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്ത് മുട്ടിനകത്തേക്ക് കൊടുക്കുകയാണ്. ഗ്രേഡ് 1, ഗ്രേഡ് 2 തേയ്മാനങ്ങളിൽ, അതായത് തേയ്മാനത്തിൻ്റെ തുടക്കം സ്റ്റേജുകളിലാണെങ്കിൽ PRP നല്ല ഒരു ഇഫക്റ്റ് ഉണ്ടാവാറുണ്ട്, പെയിൻ കുറയും, റീജനറേഷൻ സംഭവിക്കും. പക്ഷേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തേയ്മാനത്തിൽ, അതായത് മുട്ട് തേഞ്ഞു ലെല്ലുകൾ തമ്മിൽ ഉരസുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ PRP കൊണ്ട് നമുക്കൊരിക്കലും വളഞ്ഞൊരു മുട്ടിനെ നേരെയാക്കാൻ കഴിയില്ല. പക്ഷേ കുറച്ച് മാസങ്ങൾക്കത്തേക്ക് വേദന കുറയ്ക്കാൻ ഉള്ള ഒരു ശേഷി PRP ഉണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും ഒരു സ്റ്റേജ് 4 തേയ്മാനം നമുക്ക് പഴയ പോലെ ആക്കാൻ കഴിയില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. എന്തുകൊണ്ടാലും നമുക്ക് PRP എന്നുള്ളൊരു ചികിത്സ പുതിയ രീതി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പഠനങ്ങൾ ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി പുതിയ പുതിയ അസുഖങ്ങൾ PRP കൊണ്ട് ചികിത്സിക്കാൻ കഴിയുമെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. തേയ്മാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി ഈ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ ഡിലേ ചെയ്യാൻ പറ്റും. PRP കൊടുത്താൽ നല്ല രീതിയിൽ പേഷ്യൻറ്റിന് പെയിൻ റിലീഫ് ഉണ്ടാകുന്നു,
അതുകൊണ്ട് തന്നെ TKR അഥവാ നീ റീപ്ലേസ്മെൻ്റ് നമുക്ക് പ്രൊലോങ് ചെയ്യാൻ പറ്റും. കുറച്ച് മാസത്തേക്കോ വർഷത്തേക്കോ നമുക്ക് മാറ്റിവെക്കാൻ കഴിയും. അപ്പോൾ ഡോക്ടർ ശങ്കർ, ഒരു രോഗിക്ക് മുട്ടുവേദന വന്നാൽ ഡോക്ടർ പറഞ്ഞതുപോലെ ആദ്യം അത് ടെസ്റ്റ് ചെയ്ത് എന്താണ് കാരണമെന്ന് നോക്കണം. അതിനുശേഷം അത് രോഗിക്ക് എത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. അതായത് രോഗി എത്രത്തോളം അതുകൊണ്ട് ബുദ്ധിമുട്ടിലാണെന്ന് നോക്കണം. തുടക്കത്തെ സ്റ്റേജുകളിലാണെങ്കിൽ ഫിസിയോതെറാപ്പി PRP ഒക്കെ കൊണ്ട് ഒരു പരിധി വരെ വേദന കുറയ്ക്കാനും ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ആക്കാനും കഴിയും എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ മോശം ഡിസീസ്, കാലിൻ്റെ ഡീഫോമിറ്റി, വളവുകൾ വന്നവർക്ക് എല്ലാവർക്കും ഓപ്പറേഷൻ്റെ ആവശ്യം തന്നെ വേണ്ടി വരും. അപ്പോൾ ഈ നമ്മൾ PRP ഇഞ്ചെക്ഷൻ കൊടുക്കുന്നു. അപ്പോൾ എത്ര തവണ വരെ അത് സേഫായിട്ട് കൊടുക്കാം? എപ്പോൾ അത് നിർത്തി ഓപ്പറേഷനിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണം? രോഗിയുടെ വേദനയാണ് നമ്മൾ പ്രധാനമായി ചികിത്സിക്കുന്നത്. വേദന PRP കൊടുത്തിട്ട് മാറുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകണം. രോഗിയെ നമുക്ക് വേദനയോടുകൂടി വീട്ടിലേക്ക് വിടാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കും, കട്ടിൽ കിടന്ന് ഫുൾ ടൈം റെസ്റ്റ് ആയിരിക്കും. അങ്ങനെ പുള്ളിയുടെ മസിലുകളെല്ലാം ഉടഞ്ഞു പോവുകയും മുട്ടിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും പിന്നീട് വീൽചെയറായി മാറുകയും സാധ്യതയുണ്ട്. വീൽചെയറിലൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ പോലും പലപ്പോഴും നല്ല റിസൾട്ട് കിട്ടുകയില്ല. അതാണ് പലപ്പോഴും പല ആൾക്കാരും അഭിപ്രായം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മുട്ട് മാറ്റി വെച്ചിട്ടും കാര്യമൊന്നുമില്ല, എല്ലാം പഴയ പോലെ തന്നെ. ഇതിനെല്ലാം കാരണം ഒരുപാട് റെസ്റ്റ് എടുത്ത് നമ്മുടെ മസിലുകളൊക്കെ ശോഷിച്ച് പോകുന്നതാണ്. ആ ഒരവസ്ഥയിലാണ് മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് നല്ല റിസൾട്ട് കിട്ടാത്തതും. അപ്പോൾ ഏതാണ്ട് ഒന്നോ രണ്ടോ തവണ PRP ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് പെർസിസ്റ്റൻ്റായി പെയിൻ നിൽക്കുകയാണ്, പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയിലേക്ക് പോകണം, അല്ലേ ശങ്കർ ഡോക്ടർ? തീർച്ചയായിട്ടും PRP കൊണ്ട് ഇഫക്റ്റ് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോകാൻ പാടില്ല. PRP ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ കറക്റ്റ് ഇൻഡിക്കേഷൻ വെച്ച് വേണം നമ്മൾ ചികിത്സ എടുക്കാൻ. നമ്മൾ ഹോപ്പ് തെറാപ്പി അല്ല, നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചല്ല ഈ ചികിത്സ എടുക്കുന്നത്. സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു മെത്തഡോളജിയാണ്. അപ്പോൾ നമ്മൾ മുട്ടുമാറ്റി വയ്ക്കലിനെ തടയാനായിട്ട് PRP ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ കറക്റ്റ് സ്റ്റേജുകളിൽ തന്നെ വേണം PRP ഉപയോഗിക്കാനും. അപ്പം ശങ്കർ ഡോക്ടർ ഇന്ന് നമ്മുടെ അടുത്ത് ആർക്കൊക്കെ മുട്ടിന് ബുദ്ധിമുട്ടുണ്ടാവാമെന്ന് പറഞ്ഞു, വെയിറ്റ് കൂടിയ ആൾക്കാർക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ശങ്കർ ഡോക്ടർ, മുട്ടിന് വേദനയുണ്ടെങ്കിൽ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം, ആ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അത് കണ്ടുപിടിക്കാതെ മരുന്നുകൾ കഴിച്ച് ആരോഗ്യം മോശമാക്കുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ശങ്കർ ഡോക്ടർ പറഞ്ഞത് ഈ ആർക്കൊക്കെയാണ് മുട്ട് മാറ്റി വയ്ക്കൽ വേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ ഇന്ന് കേൾക്കുന്ന PRP തെറാപ്പി, ഡിസീസിൻ്റെ ആദ്യത്തെ കണ്ടീഷനിൽ യൂസ് ചെയ്യുന്ന തെറാപ്പി എങ്ങനെ സേഫായിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. PRP എങ്ങനെ സേഫായ ഒരു രോഗിക്ക് കൊടുക്കാം, എപ്പോൾ PRP നിർത്തി പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് അഫക്റ്റ് ചെയ്യാതെ റീപ്ലേസ്മെൻറ്റിലേക്ക് പോകണമെന്ന് ഡോക്ടർ ശങ്കർ ഡോക്ടർ പറഞ്ഞു. സോ മുട്ട് തേയ്മാനം എങ്ങനെ ചികിത്സിക്കാമെന്ന് നമ്മൾ കണ്ടു. ഇതിൽ ഏറ്റവും പ്രധാനം ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, വെയിറ്റ് കൂടാതെ നോക്കുക. മുട്ടിന് എന്തെങ്കിലും വേദന വരികയാണെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ച് കഴിക്കാതെ മുട്ടുവേദനയുടെ കാരണം എന്താണെന്ന് കണ്ടെത്തുക. തേയ്മാനമാണെങ്കിൽ അത് PRP കൊണ്ട് ചികിത്സിക്കാൻ പറ്റുമോ, എക്സർസൈസ് തെറാപ്പി മതിയോ, അതോ മുട്ടുമാറ്റികൾ ശസ്ത്രക്രിയ വേണ്ടി വരുമോ എന്നൊക്കെ നമ്മൾ നിർണ്ണയിക്കേണ്ടതാണ്. മുട്ടുവേദന സ്വന്തമായി ചികിത്സിച്ച് അതിൻ്റെ സങ്കീർണത കൂട്ടി പിന്നീട് അത് ചികിത്സിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായി മാറാതെ സൂക്ഷിക്കുക. മുട്ടുവേദനയുണ്ടെന്ന് കരുതി വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്ത് നമ്മുടെ ശക്തിയും എല്ലിൻ്റെയും മസിലിൻ്റെയും ഒക്കെ ശക്തി ഇല്ലാതാവുന്നവരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. താങ്ക് യു. താങ്ക് യു.